പനിയുള്ളവർക്ക് ഔഷധക്കഞ്ഞി അല്ലെങ്കിൽ കർക്കിടകക്കഞ്ഞി കഴിക്കാമോ? ചിലർ ചോദിക്കാറുണ്ട്. അപ്പോൾ പനിയുള്ളവർക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഔഷധക്കൂട്ടാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതിന് വേണ്ട സാധനങ്ങൾ: ഉണക്കലരി അല്ലെങ്കിൽ പൊടിയരി, ചെറുപയർ പരിപ്പ്, ഷഡംഗം എന്നുള്ള ഔഷധക്കൂട്ട്, അഷ്ടചൂർണം. ഷഡംഗം എന്നുള്ള ഔഷധക്കൂട്ടിൽ 6 കൂട്ടം മരുന്നുകളാണ് വരുന്നത്. അത് ഞാൻ പറയാം: മുത്തങ്ങ, ചന്ദനം, ഇരുവേലി, ചുക്ക്, രാമച്ചം, പർപ്പടകപ്പുല്ല്. ഈ 6 കൂട്ടം മരുന്നുകൾ വരുന്ന ഒരു ഔഷധക്കൂട്ടാണ് ഷഡംഗം. ഇത് പനിയുള്ളവർക്ക് വെള്ളം തിളപ്പിച്ച് കുടിക്കാനായിട്ട് ഉപയോഗിക്കാം. അതുപോലെ അഷ്ടചൂർണം നിങ്ങൾക്കറിയാം, ഔഷധക്കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു ഔഷധക്കൂട്ടാണ് അഷ്ടചൂർണം. ഇത് പാക്കറ്റായിട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഈ ഔഷധക്കൂട്ട് അല്ലെ ഔഷധക്കഞ്ഞി തയ്യാറാക്കാനായിട്ട് വേണ്ടത്. ഉപയോഗിക്കേണ്ട രീതി അല്ലെങ്കിൽ വെക്കേണ്ട രീതി എന്ന് പറയുന്നത്, ഈ ഷഡംഗം എന്നുള്ള ഔഷധക്കൂട്ട് നിങ്ങൾക്ക് കഴുകി ചതച്ച് വെള്ളം തിളപ്പിച്ച് ആ വെള്ളത്തിൽ കഞ്ഞി വയ്ക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഷഡംഗം എന്നുള്ള ഔഷധക്കൂട്ട് ചതച്ച് ഒരു നല്ല വൃത്തിയുള്ള തുണിയിൽ കിഴി കെട്ടുക. ഈ കിഴി നിങ്ങൾക്ക് കഞ്ഞി വയ്ക്കാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിൽ ഇട്ട് തിളപ്പിച്ച് അതിനൊപ്പം തന്നെ അരിക്കൊപ്പം തന്നെ തിളപ്പിച്ച് കഞ്ഞിയാക്കി എടുക്കാം. അരിയും ചെറുപയർ പരിപ്പും നിങ്ങൾ ഒരുമിച്ച് വേവിക്കുക. അത് ഈ ഒരു ഔഷധ ജലത്തിൽ വേണം വേവിക്കാൻ. അരി വെന്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ കിഴി എടുത്ത് മാറ്റാം. അതിനുശേഷം നിങ്ങൾക്ക് അഷ്ടചൂർണം 1 ടീസ്പൂൺ 5 ഗ്രാം ചേർത്ത് നിങ്ങൾക്ക് കഞ്ഞി ചൂടോടെ കഴിക്കാവുന്നതാണ്. ഇന്ദുപ്പ് പ്രത്യേകം ചേർക്കണമെന്നില്ല, നിങ്ങളുടെ രുചി നോക്കി. കാരണം അഷ്ടചൂർണം എന്നുള്ള ഔഷധക്കൂട്ടിൽ ഇന്ദുപ്പ് ചേർന്നതാണ്. അപ്പോൾ ആ ഒരു പാകം നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഇന്ദുപ്പ് അതിൽ ചേർത്ത് ചൂടോടുകൂടി തന്നെ നിങ്ങൾ അത്താഴമായിട്ടോ പ്രാതലായിട്ടോ ഔഷധക്കഞ്ഞി കഴിക്കുക. ഇത് പനിയുള്ള എല്ലാ രോഗാവസ്ഥകളിലും, ശരീരത്തിന് നീർക്കെട്ടുള്ള ബുദ്ധിമുട്ടുള്ള അവസ്ഥകളിലും, ചുമ, അതുപോലെ വിശപ്പില്ലായ്മ, മലബന്ധം, അങ്ങനെയൊക്കെയുള്ള എല്ലാ രോഗാവസ്ഥകളിലും നിങ്ങൾക്ക് സധൈര്യം കഴിക്കാവുന്ന ഒരു ഔഷധക്കഞ്ഞിയാണ്. കർക്കിടകക്കഞ്ഞി ആയിട്ട് മാത്രമല്ല, അല്ലാതുള്ള എല്ലാ കാലാവസ്ഥകളിലും എല്ലാ ഋതുക്കളിലും നമുക്ക് ഈ ഒരു കഞ്ഞി സേവിക്കാവുന്നതാണ്. അത്രയധികം പവർഫുള്ളായിട്ടുള്ള ഒരു ജ്വരനാശകമായിട്ടുള്ള ഒരു ഔഷധക്കഞ്ഞി കൂട്ടാണ് ഞാനീ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കൂട്ട് പനിയുള്ളവർ പ്രത്യേകിച്ചും ഒന്ന് ഉപയോഗിച്ച് നോക്കുക. താങ്ക് യു.